ഹലോ ഫ്രണ്ട്സ്, എവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊറോണയൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും വീട്ടിലായിരിക്കും. ആരും തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത്, പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ കൈ നന്നായിട്ട് കഴുകുക, എപ്പോഴും സോപ്പിട്ട് കഴുകുക. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളം നമ്മളിപ്പോൾ ഒന്നാമത് ചൂടാണല്ലോ. നമ്മൾ ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഈ ഫാനൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളം മാക്സിമം കുടിക്കുക. അപ്പോൾ തന്നെ ഇന്ന് വിഷുവാണ്, എല്ലാവർക്കും വിഷു ദിനാശംസകൾ അറിയിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ വെള്ളത്തിൻ്റെ, നമ്മൾ വെൽക്കം ഡ്രിങ്ക്, നമ്മുടെ വീട്ടിലേക്കൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പം എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു വെള്ളം ഉണ്ടാക്കാൻ പറ്റുക, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വെള്ളം, നമ്മളിന്ന് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ചെറുനാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങൻ്റെ ഇലയാണ് നമുക്കിതിന് വെള്ളത്തിന് കളറിനും അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക മണത്തിനും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ചെറുനാരങ്ങൻ്റെ ഇല ഒരു 8-10 പീസ് നമ്മൾ ചെറിയ ഇല നോക്കിയിട്ട് നുള്ളിയെടുക്കുക. നന്നായിട്ട് കഴുകണം. നന്നായിട്ട് വൃത്തിയാക്കി ശേഷമാണ് നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടത്. അതിനുള്ള 8-10 ഇല എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി മിക്സിയിലിട്ടിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള നോക്കാം. അപ്പോൾ ഓക്കെ, നമുക്കിതിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ ഇലയാണിത്. നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷം നമ്മൾ അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങയുടെ കുരു ഇല്ലാതെ നമ്മളതിൻ്റെ നീര് മാത്രം എടുക്കുകയാണ്. പ്രസ് മെഷീനിലിട്ടിട്ട് നമുക്കതിൻ്റെ നീര് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. നമുക്ക് നീരെടുക്കാം. നമ്മളിന് ആവശ്യമായ പഞ്ചസാര ഇടുക. ഞാനൊരു 3-4 ഗ്ലാസ്സിനുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്ക് എത്ര വേണ്ടി വെച്ചാൽ ഇട്ടെടുക്കുക. ആവശ്യമായ വെള്ളം നമ്മൾ ഒഴിച്ചെടുക്കുക. നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ മിക്സി ഓൺ ആക്കുക. ഏകദേശം 2-3 മിനിറ്റ് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ മിക്സിയിൽ നിന്ന് നമ്മൾ ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പച്ചനാറാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഇല കൂടുതലിടുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടിയും പച്ചപ്പ് കൂടി വരും. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്. ഞാൻ ഉണ്ടാക്കിൻ്റെ ഒരു പെരുമ പറയല്ല, നല്ല ടേസ്റ്റാണ്. നമ്മളാ ഇഞ്ചിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ നമ്മളെ പിന്നെ നാരങ്ങയുടെ ആ മണവും നിറവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഗസ്റ്റുകൾക്ക് കൊടുത്തതിനാൽ ഇത് മറ്റേ എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് ചോദിക്കും. അത്രയും ടേസ്റ്റുള്ള ഒരു വെള്ളമാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല ഇത് നാരങ്ങയോടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നാരങ്ങ വെള്ളം ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഓക്കെ.